വെൽക്കം ടു ലൈഫ് സ്റ്റൈൽ ബാങ്ക് വ്ളോഗ്സ്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയൊരു പ്രോഡക്റ്റാണ്. ഇതിന് കിച്ചൺ സ്റ്റിക്കർ. ഇതൊരു ഒരു റോൾ ഓൾമോസ്റ്റ് അറൗണ്ട് 300 റുപ്പീസ് വരും. അപ്പം ഞാൻ 1 2 3 4 5 6 റോൾസാണ് വാങ്ങിയിരിക്കുന്നത്. ഇത് നല്ല വൈറ്റ് മാർബിളിൽ ഒരു ഫർണിച്ചർ ഫിലിം ഇൻറ്റീരിയർ വാൾപേപ്പർ. ഇതിപ്പം കിച്ചണിന് മാത്രമല്ല, ഇപ്പോൾ ഇതിലിപ്പോൾ എഴുതിയിരിക്കുന്നത് കിച്ചൺ സ്റ്റിക്കർ എന്നാണ്. വാട്ടർ പ്രൂഫാണ്, ഓയിൽ പ്രൂഫാണ്, ഹീറ്റ് പ്രൂഫാണ്. ഇപ്പം ഇതൊരു 6 റോൾസ് ആയിട്ട് ഇത് കോംബോ ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ കബോർഡ്, ഡോർ, അൽമാര, ഫ്രിഡ്ജ്, ടേബിൾ ടോപ്പ്, ഫ്ലോർ, വാൾ എവിടെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ റിനോവേഷൻ പ്രോജക്ട്സിന് വേണ്ടി യൂസ് ചെയ്യുന്ന രീതിയിലൊന്നാണ്. ഇതിൻ്റെ റിവ്യൂ ആണ് ഈ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സ്പേസ് നന്നായിട്ടൊന്ന് ഫ്രഷ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു മാർബിൾ ലുക്ക്, ഒരു ഇൻറ്റീരിയർ ഫിലിം പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിൽ ഏതൊരു ഒബ്ജക്റ്റ് നമുക്ക് അപ്പീലിംഗ് ആയിട്ട് കാണണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് ആയിക്കോട്ടെ, നമ്മുടെ ടേബിൾ ടോപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വാൾ ആയിക്കോട്ടെ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ടൈൽസ് ആയിക്കോട്ടെ, ഇപ്പോൾ എവിടെയെങ്കിലും നമുക്ക് നല്ല മാർബിൾ ലുക്ക് വരണം. പക്ഷെ നമുക്ക് അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു അപ്പീലിംഗ് ലുക്ക് വരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് ലോട്ട് ഓഫ് മണി ഇൻവെസ്റ്റ് ചെയ്യണം എന്നില്ല. ജസ്റ്റ് ഈ ഒരു ഫർണിച്ചറിൽ അതിൻ്റെ മുകളിൽ ഈസി ആയിട്ട് നമുക്കൊരു എക്കണോമിക്കൽ വേയിൽ ഇതൊന്ന് ഒട്ടിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതൊരു മൾട്ടിപർപ്പസ് യൂസ് അല്ലെങ്കിൽ ഡെക്കറേഷന് വേണ്ടി യൂസ് ചെയ്യുന്ന രീതിയിലാണ്. ഇപ്പോൾ ക്യാബിനറ്റ് ആയിക്കോട്ടെ, ഡ്രസ്സർ ആയിക്കോട്ടെ, ഡ്രോയർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ക്രാഫ്റ്റ് പ്രോജക്ട്സിലോ, നൈറ്റ് സ്റ്റാൻഡിലോ, ബുക്ക് കേസിലോ, ഷെൽഫ് ഡോറിലോ, അൽമാര ഡോസിലോ, ഈവൻ വാളിൽ വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇത് സെൽഫ് അഡേസീവ് ആണ്. അതായത് ഗ്ലൂ ഉപയോഗിച്ച് ഒട്ടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരു അടിയിൽ തന്നെ ഒരു ലേബിൾ സ്റ്റിക്കർ ഉണ്ടാവും. ഇതൊരു സ്റ്റിക്കർ പോലെയാണ്. സോ ഇത് സെൽഫ് അഡേസീവ് ആണ്. ഇത് റിമൂവബിൾ ആണ്. സോ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഡ്രൈ സർഫസിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാന്നുള്ളതാണ്. നല്ല PVC മെറ്റൽ, വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള, ഡസ്റ്റ് പ്രൂഫ് ആയിട്ടുള്ള, മോയ്സ്ചർ പ്രൂഫ് ആയിട്ടുള്ള. ഇത് നമുക്ക് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതിൽ എന്തെങ്കിലും പൊടിയായിപ്പോയി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു ഡാംപ് ക്ലോത്ത് അല്ലെങ്കിൽ സ്പോഞ്ച് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സോ ഏതൊരു ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് പ്രോജക്ട്സിനായാലും എക്സലൻറ്റ് ക്വാളിറ്റിയാണിത്. ഇത് ഒരു സെൽഫ് അഡേസീവ് ആയതുകൊണ്ട് തന്നെ നല്ല ക്ലീൻ ചെയ്യാനും പറ്റും. ഒരു റെസിഡ്യൂ അല്ലെങ്കിൽ മെസ്സി റെസിഡ്യൂ ഒന്നും തന്നെ റിമെയിൻ ആവാത്ത രീതിയിൽ. അതായത് കിച്ചൺ വളരെ ഡ്യൂറബിളായി, ബ്യൂട്ടിഫുൾ ആയിട്ട്, എക്കോ ഫ്രണ്ട്ലി ആയിട്ട്, ആൻറ്റി റസ്റ്റ് ആയിട്ട്, വാട്ടർ പ്രൂഫ് ആയിട്ട്, ഓയിൽ പ്രൂഫ് ആയിട്ട്, നമ്മുടെ ഫർണിച്ചറെല്ലാം വളരെ ഫ്രീ ഫ്രം കൊറോഷൻ എന്നുള്ള രീതിയിൽ, അത് സ്റ്റെയിൻസ് ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ. ഇപ്പം നമുക്കൊരു ഓൾഡ് മെറ്റാലിക് ഫർണിച്ചർ ഉണ്ടെങ്കിൽ അതൊരു പുതുതായിട്ട് മാറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ ബുക്ക് ഷെൽഫ് ആയാലും അങ്ങനെ ഏതായാലും പീൽ ചെയ്യുക, സ്റ്റിക്ക് ചെയ്യുക, ഇത്ര തന്നെയാണ് ഇതിലുള്ളത്. നമുക്കൊരു സിസേഴ്സ് ഉപയോഗിച്ച് കറക്റ്റായിട്ട് അത് ക്ലീൻ ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. ഒരു ഗ്ലൂ റെസിഡ്യൂ ഒന്നും തന്നെ റിമെയിൻ ചെയ്യാത്ത രീതിയിൽ നല്ല ഹൈ ക്വാളിറ്റി വിനൈൽ ഗ്ലോസി ആയിട്ടുള്ള, ഇപ്പം ഒരു ക്യാബിനറ്റിൽ, ഡിഷ് വാഷറിൽ, റെഫ്രിജറേറ്ററിൽ എവിടെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സെൽഫ് അഡേസീവ് ആയിട്ടുള്ള ഒരു ബാക്കിംഗ് ഡിസൈൻ. അഡീഷണൽ ഗ്ലൂ ഒന്നും തന്നെ നമുക്ക് വേണ്ടി വരുന്നില്ല. നല്ല ഹൈ വിസ്കോസിറ്റിയോട് കൂടിയ ഏതൊരു ഫർണസിലും നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഒരു മാർബിൾ ആയിട്ടുള്ള ഒരു ഫോയിൽ പേപ്പറാണ്. അപ്പം അതിനെ നമ്മൾ ഇപ്പം റീപ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ട്രേസും റിമെയിൻ ചെയ്യാത്ത രീതിയിൽ ഒരു ഇപ്പോൾ മിനി റെഫ്രിജറേറ്ററിലാണെങ്കിലും, ഡൈനിങ് ടേബിളിലാണെങ്കിലും, ഡെസ്കിലാണെങ്കിലും, ഡിഷ് വാഷറാണെങ്കിലും, വിൻഡോസ് ആണെങ്കിലും, ക്ലോസറ്റ്സിലാണെങ്കിലും, ഡ്രോയേഴ്സിലാണെങ്കിലും, മൈക്രോവേവ് ഓവനിലാണെങ്കിലും, കിച്ചൺ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടാണെങ്കിലും, ഒരു ഡോർമിറ്ററിയിൽ അല്ലെങ്കിൽ TV ക്യാബിനറ്റിൽ, വാഷ് ബേസിൻ്റെ, ഇൻഡസ്ട്രിയൽ യൂസിനാണെങ്കിലും, ഒരു ലേക്ക് സൈഡ് കോട്ടേജസിലാണെങ്കിലും, പാൻട്രിയിലാണെങ്കിലും, ലിവിംഗ് റൂം, ഓഫീസ് ഡെക്കറേഷനൊക്കെ ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു അപ്പീലിംഗ് ലുക്ക്, ലോട്ട് ഓഫ് മണി ഇൻവെസ്റ്റ് ചെയ്യാത്ത രീതിയിൽ ഒരു ക്രാഫ്റ്റ് പ്രൊജക്റ്റായിട്ട്, ഒരു ബുക്ക് ഷെൽഫിലായിട്ട്, നമ്മുടെ ഫ്രിഡ്ജിൽ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഓരോരോ ഗ്ലാസിൻ്റെ മുകളിലും ഇത് ഒട്ടിക്കുക എന്നുള്ള രീതിയിൽ. അല്ലെങ്കിൽ ടേബിൾ, ഇപ്പോൾ നമുക്ക് ഡൈനിങ് ടേബിൾ കുറച്ചുകൂടെ അപ്പീലിംഗ് ആയിരിക്കണം. നമുക്ക് എപ്പോഴും ഡൈനിങ് ടേബിൾ ഇത്രയും എമൗണ്ട് ഉള്ളത് മാറ്റി ഉപയോഗിക്കാൻ പറ്റില്ല. അതിൻ്റെ മുകളിൽ ഒരു ബ്ലാക്ക് പേപ്പർ അല്ലെങ്കിൽ ഒരു വൈറ്റ് പേപ്പർ ഇങ്ങനെയൊക്കെ ഒട്ടിക്കുമ്പോൾ ഒരു ബാക്കിംഗ് പേപ്പറാണ്. നല്ല മോയ്സ്ചർ പ്രൂഫാണ്. ഡാം ക്ലോത്ത് അല്ലെങ്കിൽ സ്പോഞ്ച് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എക്സലൻറ്റ് ക്വാളിറ്റി ആയിട്ടുള്ള വിനൈലാണ് യൂസ് ചെയ്യുന്നത്. നല്ല ഡ്രൈ ആണ്, സ്മൂത്താണ്, റൈറ്റ് സൈസിൽ നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ ഇത് ഓരോരോ റോളായിട്ടാണ് കിട്ടുന്നത്. അതിന് ചെയ്യുമ്പോൾ എപ്പോഴും 2 ആൾക്കാരായിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരാൾ അതിനെ പീൽ ഓഫ് ചെയ്യാനും മറ്റൊരാൾ അതിനെ ഒട്ടിക്കുന്ന രീതിയിൽ, ആ ബബിൾസ് ഒന്നും വരാത്ത രീതിയിൽ നന്നായി സ്മൂത്തനായിട്ട് ഒട്ടിക്കുക എന്നുള്ളതാണ്. ആ മിഡിൽ ഓഫ് ദ ജസ്റ്റ് ഫുള്ളായിട്ടൊന്ന് പീൽ ചെയ്താൽ മതി. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. പക്ഷേ റിങ്കിൾസ്, ബബിൾസ് ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ആ ഒട്ടിക്കുന്ന സ്ഥലം കുറച്ച് വൃത്തികേടായിരിക്കും. സോ അങ്ങനെ ഒരു ബബിൾസ് ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് തേച്ച് വിടണം. അതായത് ഒരാൾ പീൽ ചെയ്ത് ഒട്ടിക്കുന്നു, മറ്റേ ആൾ ഇങ്ങനെ നന്നായിട്ട് അത് തേച്ച് വിട്ട രീതിയിൽ, ബബിൾസ് ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ. കാരണം ഇത് ഓയിൽ പ്രൂഫാണ്. ഇപ്പോൾ കിച്ചൻ്റെ ബാക്കിലൊക്കെ നമ്മുടെ ചിമ്മിയുടെ അവിടെയെല്ലാം എപ്പോഴും എണ്ണ തെറിച്ച് അവിടെയൊക്കെ കുറച്ച് മെസ്സപ്പായിട്ടിരിക്കും. ഇതൊരു സെൽഫ് അഡേസീവ് ആയിട്ടുള്ള ഒരു ഡ്രൈ ആപ്ലിക്കേഷനാണ്. റീപൊസിഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സ്ക്രാച്ചസ്, ഡേർട്ട് ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. അതുമാത്രമല്ല കൗണ്ടർ ഒക്കെ വളരെ ക്ലീനിങ് ആയിട്ട് ടവൽ വെച്ച് ക്ലീൻ ചെയ്യുന്ന രീതിയിൽ
വളരെ കാണാൻ തന്നെ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിലായിരിക്കും. കൗണ്ടർ ടോപ്പ് ആയിരിക്കും, ഷെൽഫായാലും വാളായാലും പാൻട്രി ഏരിയ ആയാലും റെഫ്രിജറേറ്റർ ആയിക്കോട്ടെ മൈക്രോവേവ് ഓവൻ ആയാലും എവിടെയായാലും നല്ല സ്മൂത്ത് സർഫസ് ആയിരിക്കും. കിച്ചൺ, ബാത്റൂം, ഹോം, ഓഫീസ് ഏത് ആപ്ലിക്കേഷന് വേണ്ടി യൂസ് ചെയ്യാവുന്ന രീതിയിൽ അതൊരു ഫർണസിലോട്ട് നല്ല സ്റ്റിക്കായിരുന്നോളും. ഇത് പെട്ടെന്നൊന്നും കീറാനും പോകത്തില്ല. ഇതിപ്പം വൺ ടൈം യൂസ് തന്നെ ആയിട്ട് തന്നെ പറയാം. ഇത് കിച്ചൺ ഓയിൽ പ്രൂഫാണ്, ആൻറ്റി ഫൗളിംഗ് ആണ്, ആൻറ്റി ഏജിങ് ആയിട്ടുള്ള, ഇൻസെക്ട് പ്രൂഫ് ആയിട്ടുള്ള, നോൺ പൊല്യൂട്ടിംഗ് ആയിട്ടുള്ള, ഡസ്റ്റ് പ്രൂഫ് ആയിട്ടുള്ള, സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു അലുമിനിയം ഫോയിൽ പേപ്പർ പോലത്തെ ഒരു ഫോയിൽ പേപ്പറാണ്. ഇത് ഹീറ്റ് മോയ്സ്ചറൊക്കെ റെസിസ്റ്റൻ്റ് ആണ്. അതുകൊണ്ട് നമ്മൾ സ്റ്റൗവിൻ്റെ അടുത്ത് യൂസ് ചെയ്യുന്നത് കൊണ്ടും ഒന്നും പ്രശ്നം വരുന്നില്ല. ഒരു TV ബാക്ക്ഗ്രൗണ്ട് വാളായിട്ട് ലിവിംഗ് റൂമിൽ, ബെഡ്റൂമിൽ, ഹോട്ടലിൽ, കിച്ചൺ പെയിൻറ്റഡ് വാളിൽ, അല്ലെങ്കിൽ സ്മൂത്ത് ആയിട്ടുള്ളൊരു വാൾപേപ്പർ ഒരു മെറ്റൽ സർഫസിലാണെങ്കിലും ഒരു ഗ്ലാസ് സർഫസിലാണെങ്കിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഓയിൽ പ്രൂഫ് ആയിട്ടുള്ള, നോൺ ടോക്സിക് ആയിട്ടുള്ള, ഇതൊരു ഡാമേജ് ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ വളരെ ടെമ്പറേച്ചർ 250 ഡിഗ്രി സെൽഷ്യസ് വരെ റെസിസ്റ്റൻ്റ് ആകുന്ന രീതിയിൽ, അതൊന്നും ഡീഫോം ആവാത്ത രീതിയിൽ, ഹോം ഡെക്കറേഷന് യൂസ് ചെയ്യുന്ന രീതിയിൽ, ഡിഷ് വാഷറിലും ഏത് ആപ്ലയൻസിലും പെട്ടെന്ന് ഫ്ലാറ്റ് സർഫസിൽ വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നോൺ ലോങ്ങർ നീഡഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റൻ്റ് തന്നെ റിമൂവ് ചെയ്യുകയും ചെയ്യാം. ഇത് വാട്ടർ പ്രൂഫാണ്, പെട്ടെന്ന് തന്നെ സ്റ്റിക്കാവും. ബാത്റൂമിൽ വേണമെങ്കിലും ചെയ്യാം. ഇത് പീൽ ഓഫ് സ്റ്റിക്കർ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്ന രീതിയിൽ വളരെ വളരെ ഡ്യൂറബിൾ ആയിട്ടുള്ള, വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള, നല്ല എക്സ്ട്രാ തിക്നെസ്സും സ്റ്റേഡിയായിട്ടും കൂടിയതാണ്. ഇത് ഓയിൽ പ്രൂഫാണ്. അതുകൊണ്ടാണ് ഇത് കിച്ചൺ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു വാളിൽ വേണമെങ്കിലും അല്ലെങ്കിൽ ടൈൽസിന് വേണമെങ്കിലും വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ജസ്റ്റ് പീൽ ചെയ്യുക, സ്റ്റിക്ക് ചെയ്യുക എന്നുള്ളതുള്ളൊരു രീതിയേ ഉള്ളൂ. ഇതിൽ ബ്ലാക്കും വൈറ്റും മാത്രമല്ല പല കളേഴ്സിലും അവൈലബിൾ ആണ്. നമ്മളിതിൽ വൈറ്റ് മാർബിൾ പേപ്പർ ഫോർ കിച്ചണിനോ അങ്ങനെയൊക്കെ അടിച്ച് നോക്കിയാൽ പല ഇതിലും അവൈലബിൾ ആണ്. ഇതിനൊന്നും നമുക്ക് സെലോ ടേപ്പിൻ്റെ ആവശ്യമേ വരുന്നില്ല. പിന്നെ നമുക്കൊരു സ്കെയിലെടുത്ത് അതിനൊരു സെൻറ്റർ ലൈൻ മാർക്ക് ചെയ്തുകൊണ്ട് നമുക്കിപ്പോൾ സ്ക്വയറായിട്ട് എങ്ങനെയാണോ വേണ്ട, റെക്റ്റാങ്കിളായിട്ടോ എങ്ങനെ വേണോ നമുക്കതിനെ പീൽ ഓഫ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതേ ഉള്ളൂ. നല്ലൊരു ലൈനിങ് പേപ്പർ അതിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അഡീഷണൽ ആയിട്ടുള്ളൊന്നും ഒരു ഗ്ലൂവിൻ്റെ ആവശ്യമൊന്നും തന്നെ വരുന്നില്ല. ഏത് കളർ വേണമെങ്കിലും, സിൽവർ കളർ തുടങ്ങി പല കളേഴ്സ് നമുക്ക് ഏത് കളറാണോ വേണ്ടത് നമുക്ക് ഒട്ടിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ചുറ്റും ഒട്ടിക്കാനുള്ള രീതിയിലും വളരെ സെൽഫ് അഡേസീവ് ആയിട്ടുള്ള, ഇപ്പം ഫ്രിഡ്ജിലൊക്കെ ആകുമ്പോൾ നമ്മൾ എപ്പോഴും മാവ് വയ്ക്കുമ്പോൾ അവിടെ കളയുന്ന രീതിയിൽ അതെപ്പോഴും ക്ലീൻ ചെയ്യുന്ന പോലെ തോന്നും. ആ കറി വീഴുന്നു, പിന്നെയും ക്ലീൻ ചെയ്യുന്നു, പിന്നെയും എടുത്ത് ആഴ്ച തോറും ക്ലീൻ ചെയ്യുന്ന പോലെ ആവുന്നുണ്ടെങ്കിൽ ഇതുപോലൊരു വാൾപേപ്പർ ഒട്ടിക്കുകയാണെങ്കിൽ ജസ്റ്റ് നമുക്ക് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. ജസ്റ്റ് പീൽ ചെയ്യുക, ബാക്ക് കവറിനെ പീൽ ചെയ്യുക. സെൽഫ് അഡേസീവ് ആയിട്ടൊരു ഗ്ലൂ ആണ് ഉപയോഗിക്കുന്നത്. അത് സ്മഡ്ജ് ഫ്രീ ആണ്. ഡ്രൈ ക്ലോത്ത് വെച്ച് ക്ലീൻ ചെയ്യുക. ഇപ്പം നമുക്ക് ഓരോ ഡയമെൻഷനും, ഇപ്പോൾ 45x500 സെൻറ്റിമീറ്റർ അങ്ങനെ ഓരോ ഡയമെൻഷനിൽ ലാർജ് സൈസ്, സ്മോൾ സൈസ് ഒക്കെ തന്നെ അവൈലബിൾ ആണ്. ഞാൻ ഇത് കോംബോ ആയിട്ട് വാങ്ങാൻ കാരണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓരോ ടൈം ഓരോന്നും വാങ്ങാൻ പറ്റില്ല. ഇപ്പോൾ 300 ആണ്. കോംബോ ആയിട്ട് വാങ്ങുമ്പോൾ കുറച്ച് വില കുറവുമാണ്. അത് മാത്രമല്ല എനിക്കിപ്പം ഞാനിപ്പോൾ ഇത് വാങ്ങിയ മെയിനായിട്ട് എൻ്റെ പൂജാ റൂമിൻ്റെ ഫ്രണ്ട് മുഴുവൻ ഞാൻ വാൾപേപ്പർ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. എൻ്റെ ഒരു കബോർഡാണെങ്കിൽ ഞാൻ ഫുൾ വാൾപേപ്പർ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് പൂജാ റൂമിൻ്റെ അകത്തും കൂടെ അത് ഭയങ്കര ബ്ലാക്കായി പോയി. പൂജാ റൂം നമ്മൾ വിളക്ക് കത്തിച്ച് ഭയങ്കരമായിട്ട് ബ്ലാക്ക് ആയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അകത്തും കൂടെ ഒന്ന് ഈ വൈറ്റ് കളർ ഇത് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു 6 ആയിട്ട് ഒരുമിച്ചായിട്ട് വാങ്ങിയത്. സോ നമ്മൾ ഒരിക്കലും നമ്മുടെ ഒരു ഫർണിച്ചർ ഇപ്പോൾ പഴയത് മാറ്റി ഉപയോഗിക്കാൻ പറ്റില്ല. ഫർണിച്ചർ അത് കുറച്ച് വില കൂടുതലായുണ്ട്. സോ അതിന് അതായാലും ഒരു റൂമായാലും ഒരു റൂം ഡെക്കറേഷനുള്ള രീതിയിൽ നമ്മുടെ ക്യാബിനറ്റ് ആയാലും നമുക്ക് എപ്പോഴും ഒരേ കളർ കണ്ട് ബോറടിക്കുന്നതിന് വരെ ഒരു ഷെൽഫ് ലൈനറായിട്ട് ഉപയോഗിക്കാനാണെങ്കിൽ ഇപ്പം നമ്മുടെ കിച്ചൺ വാർഡ്രോബിൽ ഓരോ സാധനങ്ങൾ വെക്കുന്നു. എപ്പോഴും കിച്ചൺ വാർഡ്രോബ് ക്ലീൻ ചെയ്യുന്ന പോലെ ആണെങ്കിൽ ആ വാർഡ്രോബിൻ്റെ ആ ഷെൽഫിൻ്റെ ഇതിൽ പീൽ ചെയ്ത് അങ്ങനെ യൂസ് ചെയ്യാം. സോ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ളതാണ്, ഓയിൽ പ്രൂഫ് ആയിട്ടുള്ള. ഇപ്പോൾ ഓയിൽ വീണാലും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. ഇപ്പം നമ്മൾ ഓയിൽ വെക്കുന്ന കണ്ടെയ്നറിലും എപ്പോഴും അല്ല എണ്ണ ഇതായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഡാം ക്ലോത്ത് വെച്ച് ക്ലീൻ ചെയ്താൽ മതിയാകും. സോ ബിഗ് സൈസിലുള്ളതുണ്ട്, സ്മോൾ സൈസിലുള്ളതുണ്ട് ഈ മാർബിൾ സ്റ്റിക്കർ. ഇതിപ്പം ഏത് ഹൗസ് ഹോൾഡ് അപ്ലയൻസസിനും അല്ലെങ്കിൽ കിച്ചൺ ബാക്ക്ഗ്രൗണ്ടിനും ലിവിംഗ് റൂം, ഫാം ഹൗസ് എവിടെ വേണമെങ്കിലും നമുക്ക് ഈ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള വാൾ സ്റ്റിക്കർ, ബുക്ക് കേസിനാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു മെസ്സി റെസിഡ്യൂ വരാത്ത രീതിയിൽ നമുക്ക് പീൽ ഓഫ് ചെയ്ത് അതിൻ്റെ എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ഉപയോഗിക്കാം. പിന്നെ അത് ഈസി ആയിട്ട് പീൽ ചെയ്യുകയും ചെയ്യാം. ഏതൊരു ഡയമെൻഷൻ 15.7 x 78.7 ഏത് ഡയമെൻഷൻ, ഇപ്പം നമുക്ക് ആമസോണിൽ നോക്കുമ്പോൾ റോൾ എത്രയാണെന്ന് അറിയാൻ പറ്റില്ലെങ്കിൽ പോലും അതിൻ്റെ ഡയമെൻഷൻ അവൈലബിൾ ആണ്. വളരെ തിക്കായിട്ടുള്ള ഡ്യൂറബിൾ ആയിട്ട് മാർബിൾ പേപ്പറാണ്. പെട്ടെന്നൊന്നും അത് കീറി പോകുന്നില്ല എന്നുള്ളതാണ്. വൺ ടൈം സർവീസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ അത് ഫുൾ ലൈഫ് ടൈം നമുക്ക് ഉപയോഗിക്കാനുള്ള രീതിയിലാണ്. നമുക്ക് വേണമെങ്കിൽ എൻ്റെ കളർ ഇപ്പോൾ എപ്പോഴും മാറ്റണമെന്ന് തോന്നിയാൽ മാറ്റുകയും ചെയ്യാം. ഈസി ടു റിമൂവ് ആണ്. അതിലൊരിക്കലും ഒരു റെസിഡ്യൂ ആയിട്ടുള്ളൊരു ഗ്ലൂ സർഫസ് ഒന്നും തന്നെ റിമെയിൻ ആവത്തില്ല. വളരെ നന്നായിട്ടുള്ള ഒരു വൈറ്റ് മാർബിൾ പേപ്പറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സോ ഇത് 60x200 ആണെങ്കിലും 24x72.2 ഇഞ്ച് ആണെങ്കിലും ഏത് കളറും റിനോവേഷൻ പ്രോജക്റ്റിന്, അലമാരയിലാണെങ്കിലും ഫർണിച്ചറിലാണെങ്കിലും എല്ലാത്തിനും. ഇപ്പം ഞാൻ ഡൈനിങ്ങിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഡൈനിങ് ബ്ലാക്ക് കളറിൽ ഓൾറെഡി ഒരു വാൾ പേപ്പർ ഒട്ടിച്ച് ഞാൻ ചെയ്തിരിക്കുകയാണ്.
ആണ്. അപ്പോൾ എനിക്കത് യൂസ് ചെയ്തൊന്ന് ബ്ലാക്ക് മാറ്റണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ബ്ലാക്ക് മാറ്റി ഇപ്പം വൈറ്റ് ആക്കാൻ പോവുകയാണ്. സോ അതിൽ ചെറിയ ചെറിയ പൂച്ചകൾ പോയപ്പോൾ ആ ബ്ലാക്കിൽ എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ തന്നെ ഞാൻ ആ ബ്ലാക്ക് റിമൂവ് ചെയ്യാതെ തന്നെ ആ ബ്ലാക്കിൻ്റെ മുകളിൽ ഈ വൈറ്റ് വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇങ്ങനെ വരും. സോ അതിൽ തന്നെ ലൈൻസ് എല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു സിസേഴ്സ് വെച്ച് കട്ട് ചെയ്യാനും വളരെ എളുപ്പമാണ്. നമുക്ക് ഒരു ഡൈമെൻഷൻ ഒന്നും തന്നെ എടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു റോളായിരിക്കും ആവശ്യം. നമുക്ക് ഇനിയും ബാക്കി വന്നാൽ നമ്മളങ്ങനെ വെച്ചാൽ മതിയാകും. ഇതിൽ തന്നെ ഇപ്പോൾ ഇതിപ്പോൾ ഒരു വൈറ്റും ബ്ലാക്കുമായിട്ടാണ്. വൈറ്റ് മാത്രമുള്ളതുകൊണ്ട്, വൈറ്റിൻ്റെ ലൈൻസ് ഉള്ളതുകൊണ്ട്, ഡോട്ട്സ് ഉള്ളതുകൊണ്ട്, ഫുൾ വൈറ്റ് ആയിട്ടുള്ളതുകൊണ്ട്, ഗ്ലോസി ആയിട്ടുള്ളതുകൊണ്ട്, ഇതിപ്പോൾ കുറച്ച് ഷൈനിങ് ഉള്ള രീതിയിൽ, മാർബിൾ ഷൈനിങ് ഉള്ള രീതിയിലാണ്. എല്ലാവർക്കും കിച്ചണിൽ വളരെ മാർബിൾ ആയിട്ടുള്ള ഷൈനിങ് ആയിട്ടുള്ള രീതിയിൽ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റില്ല. സോ അങ്ങനെ ഉള്ളവർക്ക് വാൾപേപ്പർ എന്ന് പറയുന്നത് വളരെ നല്ലൊരു സംഭവമാണ്. 300-400 റുപ്പീസ് നമുക്ക് എന്ത് ഫർണിച്ചറും എന്തും നമുക്ക് ഇഷ്ടമുള്ള കളറിലാക്കാൻ പറ്റുന്നത് വളരെ റിയലി ഒരു മാജിക് ആയിട്ടുള്ള ഒന്നാണ്. സോ അതിൻ്റെ നമ്മൾ 2 ആൾക്കാരുകൊണ്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതായത് ഒരാൾ തന്നെ അതിനൊക്കെ പീൽ ചെയ്ത് ഒരാൾ തന്നെ ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു ഫ്ലോപ്പായിരിക്കും. സോ അത് ഒട്ടിക്കുന്നത് വേറൊരാളായിരിക്കണം. അങ്ങനെ പോയാൽ മാത്രമേ അത് പെർഫെക്റ്റ് ആയിട്ട് വരത്തുള്ളൂ. സോ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.